ഹായ് ഓൾ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഫേസ്ബുക്ക് ഇൻബോക്സിൽ എനിക്ക് വന്ന ഒരു സുഹൃത്തിൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ്. ഞാൻ എന്ത് ചെയ്യാൻ പോകുമ്പോഴും മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന ചോദ്യം എന്നെ വല്ലാതെ അലട്ടുന്നു. ഇതായിരുന്നു ആ സുഹൃത്തിൻ്റെ പ്രശ്നം. നമ്മളിൽ പലരിലുമുള്ള ഒരു പ്രശ്നം തന്നെയാണത്. നമ്മളുടെ ഏതൊരു ചെറിയ കാര്യം മുതൽ, ഉദാഹരണത്തിന് ഒരു പുതിയ മോഡൽ ഡ്രസ്സ് ഇറങ്ങി, അത് എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും. ഇതുപോലെ ജീവിതത്തിലെ ഏതൊരു ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ചെയ്യാൻ പോകുന്നതിന് മുമ്പും നമ്മളെ അലട്ടുന്ന ഒന്നാണ് മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്ന്. നമുക്ക് ചുറ്റുമുള്ള പലരിൽ നിന്നും പഠിക്കാൻ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. ഉദാഹരണമായി ഒരു കുട്ടിയുടെ ബാല്യം തന്നെ എടുക്കാം. ഒരു കുട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ പലതവണ വീണും എഴുന്നേറ്റുമാണ് ആ കുട്ടി നടക്കാൻ പ്രാപ്തനാകുന്നത്. ആ കുട്ടി ഓരോ തവണ വീഴുമ്പോഴും മറ്റുള്ളവരുടെ പരിഹാസങ്ങളെ കുറിച്ച് ചിന്താകുലനാവാതെ തനിക്ക് നടക്കാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും അത് പ്രാപ്തമാക്കുകയും ചെയ്തു. ഇന്ന് നാം വളർന്നു വന്നപ്പോൾ നമുക്ക് നഷ്ടമായതും അതുതന്നെയാണ്. നമുക്ക് നമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും മറ്റുള്ളവർ നമ്മളെ പറ്റി എന്ത് പറയും എന്നുള്ള ചിന്ത നമ്മളുടെ ആത്മവിശ്വാസത്തെ കെടുത്തുകയും ചെയ്തു എന്ന് തന്നെ പറയാം. ഈ അടുത്തിടെ ബ്ലോഗിൽ വായിച്ച ഒരു രസകരമായ കഥ നിങ്ങൾക്ക് മുന്നിൽ പറയാം. അബ്ദുള്ള എന്ന 10-ാം ക്ലാസ്സുകാരൻ അബ്ദുള്ള 10-ാം ക്ലാസ്സിൽ പരാജയപ്പെട്ടു. എല്ലാവരും അബ്ദുള്ളയെ കളിയാക്കാൻ തുടങ്ങി. ചിലർ അബ്ദുള്ളയെ വിവരദോഷി എന്ന് പറഞ്ഞ് കളിയാക്കി. ജീവിക്കാനായി അബ്ദുള്ള ആക്രി കച്ചവടം തുടങ്ങി. ഇത് കണ്ട ജനങ്ങൾ അബ്ദുള്ളയെ വീണ്ടും കളിയാക്കാൻ തുടങ്ങി. പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കാത്തവൻ ആക്രി പറക്കി ജീവിക്കുന്നുവെന്ന്. ഇതൊന്നും വകവെക്കാതെ അബ്ദുള്ള തൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അല്പം കഴിഞ്ഞ് അബ്ദുള്ള ചെറിയ രീതിയിൽ ഒരു ഇരുമ്പ് വ്യവസായം തുടങ്ങി. ഇത് കണ്ട ജനങ്ങൾ ഈ പ്രാവശ്യം പറഞ്ഞത് അല്പം വ്യത്യസ്തമായിട്ടായിരുന്നു. അബ്ദുള്ള വിചാരിച്ച പോലെയല്ല എന്ന്. അല്പം കഴിഞ്ഞ് അബ്ദുള്ള കോടീശ്വരനായ ഒരു വ്യവസായിയായി മാറി. അന്ന് ജനങ്ങൾ പറഞ്ഞത് തൻ്റെ മക്കളോടായിരുന്നു, അബ്ദുള്ളയെ കണ്ടുപഠിക്കുക എന്ന്. രസകരമായ കഥ അല്ലേ? ഇതുപോലെ മറ്റുള്ളവർ തന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്ന ചോദ്യത്തിന് മുന്നിൽ തൻ്റെ മനസ്സിനെയും കഴിവിനെയും തളച്ചിടാത്ത ഒരുപാട് അബ്ദുള്ളമാരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. നമ്മുടെ ജീവിതം നമുക്ക് സ്വന്തമാണ്. വില കുറഞ്ഞ ഇത്തരം ചിന്തകളിൽ മനസ്സിനെ തളച്ചിടാതെ സ്വന്തം ലക്ഷ്യത്തിനായി പ്രയത്നിക്കുക. സ്റ്റോപ്പ് വറിയിങ് വാട്ട് അതേഴ്സ് തിങ്ക് അബൌട്ട് അസ്. താങ്ക് യു.